ഇന്ന് നമ്മൾ ഏറ്റവും ടോപ്പിലെ ഉയരത്തിലുള്ള ഒരു പോയിന്റായ ചന്ദൻവാടിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഉയരത്തിലാണ്, 9500 ഫീറ്റ് അടി ഉയരത്തിലാണ് ചന്ദൻവാരി സ്ഥിതി ചെയ്യുന്നത്. चंदनवाड़ी में बर्फ नहीं है। अगर चंदनवाड़ी का जो टाइम है ना वो भी इधर ही बिताओगे, यहाँ सारा घूमोगे, बोलो क्या करोगे? ചന്ദൻവാടി ഏകദേശം 9500 ഫീറ്റ് അടി ഉയരത്തിലാണ്. ഇവിടുന്ന് അമർനാഥ് യാത്രയിൽ വരുന്നവർ 32 കിലോമീറ്റർ കൂടി ട്രക്കിംഗ് ചെയ്ത് അമർനാഥിലെത്തും. അങ്ങനെ ഇതുവഴിയും അമർനാഥ് യാത്ര നടത്താറുണ്ട്. ചന്ദൻവാരിയിലെത്തിയപ്പോൾ നമുക്ക് വിശന്നു. അപ്പോൾ ഒരു കടയിൽ കയറി. ബറാബർ മാത്രമേ ബേസൺ മൈദ അമ്മ പഴംപൊരി ഉണ്ടാക്കുന്നില്ല, മൈദയും പിന്നെ ഇതും കടലപ്പൊടിയും ഒരുപോലെ ആക്കിയിട്ട് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ഉരുളക്കിഴങ്ങിന്റെ കോട്ടിങ് ഉള്ളിൽ വെച്ചിട്ട് ബ്രെഡ് എടുത്തിട്ട് ഇതിലാക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നു. പഴംപൊരി ചൂടുന്നത് നോക്കാം. ചന്ദൻവാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആടുന്ന് ആര്യൻ എന്നാണ് നൂഡിൽസ് നല്ലോണം കഴിക്കുന്നുണ്ട്. വിശന്ന് പൊരിഞ്ഞോന്ന് തോന്നുന്നു അല്ലേ? നല്ല മഴയായതുകൊണ്ട് കുറച്ച് റെയിൻ കോട്ടെല്ലാം നമ്മൾ വാങ്ങിച്ചിരുന്നു, അതൊക്കെ ഇട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? എന്നാണ് നിങ്ങൾ ഓർഡർ ചെയ്ത്? ബ്രെഡ് പക്കോട. ഓക്കെ, ചായ. കുറച്ച് തണുപ്പുണ്ട്, മഴ പെയ്യുമ്പോഴൊക്കെ കുറച്ച് തണുപ്പ് കയറി അല്ലേ? ഇത് തിന്നുമ്പോഴത്തേക്ക് ഉള്ളിൽ ചൂടായോ? ആരും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഉള്ളിൽ ചൂടായി എന്നാ പറയുന്നത് അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ബ്രെഡ് പക്കോട തിന്നുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? നമ്മിപ്പം ഇതിന്റെ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്? ചന്ദൻവാടി എന്ന് പറഞ്ഞ സ്ഥലത്തായില്ലത്. ഓ, ഇല്ല നോക്കത്താ ദൂരത്തോളം ഇല്ല കുന്ന്. ചന്ദൻവാടിയിലെത്തി ഈ പുഴയിൽ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണല്ലേ വന്ന്. നമ്മ ചെറിയൊരു തോടല്ലേ, കൊല്ലിത്തോട്. മേഘങ്ങളെല്ലാം കാണാൻ ചെങ്കുത്തായ മല. ഇനി വീടിന് പുറത്തേക്ക് പോലും വലിയൊരു റിസ്ക് തന്നെ. താഴേക്ക് പോകുന്ന റിസ്ക് ഇല്ലത്. അങ്ങനെയാണെങ്കിൽ കാശ്മീരിൽ ഒരു സ്ഥലത്തും വരാൻ പറ്റൂല, റിസ്ക് ഒന്നുമില്ല. റിസ്ക് ഒരുപോലെ നല്ല രസം. എത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. പുതിയ ഈ റിവറിന്റെ സൈഡിലുള്ള കുന്നുകളാണ് ഈ കാണുന്നത്. ഇതൊരു മെയിൻ ചന്ദൻവാടി എന്ന് പറയുന്ന ഒരു മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഈ ടൂറിസ്റ്റ് പ്ലേസിൽ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മ ഈ കാണുന്ന ആ ചായക്കടയിൽ നിന്നാണ് നമ്മ ഈ ബ്രെഡ് പക്കോട സാധനം ചായയും കഴിച്ചത് അല്ലേ? ആര്യൻ അത് എടുത്ത് നടക്കുന്നു ഒന്നിച്ച് തന്നെ. നല്ല ടേസ്റ്റിലും ഉണ്ടല്ലേ ചേച്ചി? മഴയും ഒന്നുകൂടി നല്ല ടേസ്റ്റ്. നമ്മ അവിടെ നോക്കും. ചെറിയ ചായക്കട. ഇവിടുത്തെ കാശ്മീരി ഐറ്റംസ് അല്ലേ?
वाह ये वादी है, इसमें वाड़ी नाम रखा है। वाड़ी नाम वाड़ी है। ये अमरनाथ ट्रैक है ना, हाँ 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 ट्रैक है। हाँ हाँ यहाँ से अमरनाथ ट्रैक जाते हैं। हाँ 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 700 वो वाला 500। എന്നാ അത് സാധനം ये आपका था ആ ഇതൊന്നും എനിക്ക് പറ്റൂല सिगरेट स्मोकिंग। ആ ആ സ്മോക്കിംഗ് കേളി കാശ്മീർ വാലിയിലെ കൂടെ ഇങ്ങനെ ചന്ദൻവാടി എന്ന സ്ഥലത്തെ കൂടെ ഇങ്ങനെ നടന്ന് ഇവിടുത്തെ ഒരു പുഴയുണ്ട്, അതാണ് കാണേണ്ടത്. ആ കാഴ്ചയിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദൻവാടി ക്രാഫ്റ്റ് Kashmiri handcrafted jewelry. हाँ हाँ काश्मीरी आइटम Kashmiri item. This is a Kashmir special item. हाँ स्पेशल आइटम्स काश्मीरी स्पेशल आइटम्स. आपका नाम? मेरा नाम शाहनवाज. शाहनवाज. हाँ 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 यूट्यूब चैनल. YouTube चैनल. हाँ हाँ कहाँ से? केरला. केरला. हाँ हाँ ओके ओके सर. थैंक यू. हाँ थैंक यू. Professional photographer. Professional photographer. Okay. All tourists here हाँ in this point. in this point. Okay See okay. this catalog हाँ and हाँ. asking the rate. How much? This You? one size is 8 by 10, sir. हाँ 8 by 10, 150, sir. 150. Yes, Okay sir. okay. This one size is 6 by 8, 120. हाँ sir. आपका नाम? Altaf, sir. Altaf. Okay. You are from here? Pahalgam, sir. My Pahalgam. hometown is हाँ Pahalgam. Pahalgam. Yes, Okay sir. okay. Here काम करते हैं. Yeah, यहाँ पे okay. काम करता है. Okay okay. YouTube channel. Okay, Pro sir. Media. Okay. आपका फ्रेंड. आपका नाम? जावेद। जावेद. Yes, Okay. sir. हाँ हाँ. आप कहाँ से सर? केरला से आ गया. केरला। हाँ हाँ. घूमने कैसा के लगा कश्मीर हमारा? कश्मीर बहुत बढ़िया. बढ़िया? अच्छा कश्मीर के लोग कैसे लगे? अच्छा बहुत बढ़िया. और कहाँ घूमे आप कश्मीर में? Kashmir today we started journey. फर्स्ट टाइम। First time. Okay. Aru Valley visited. Next year चंदनवाड़ी। Chandanwari visited. थर्ड प्लेस Veda Valley. Okay. See you. Pro Media YouTube channel. Okay. ഈ സ്റ്റെപ്പുകളൊക്കെ കേറി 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 ഈ മലയുടെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്നില്ല. കുറെ സ്റ്റെപ്പുകളൊക്കെ കേറിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണേണ്ട കാഴ്ചയാണ്. നോക്കത്താ ദൂരത്ത്. അയ്യോ ഓ വാലി ബ്യൂട്ടി. അങ്ങോട്ടല്ല കാണാനില്ലേ തന്നെ. എന്ത് രസമല്ലേ സംഭവം അതെല്ലാം കാണാൻ. ഓ ചെറിയ വെള്ളച്ചാട്ടം. ഇവര് പോലീസുകാരാണ്. ഇവര് ഇങ്ങനെ തീയിട്ടിട്ടുണ്ട് ഇവിടെ. ഇവരെ എപ്പം ഡ്യൂട്ടി ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് തീയൊക്കെ ഇട്ടിട്ട് പട്ടാളക്കാരും ഇവരൊക്കെ തണുപ്പ് മാറ്റണ്ടേ, അതിന് വേണ്ടി തീയിട്ടത്. പോവാ.
ചന്ദൻവാടി നമ്മൾ കവർ ചെയ്തു. ചന്ദൻവാടിയുടെ ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കാണുന്നതാണ് ബേത്താവാലി. അടുത്തതായി പോകുന്നത് ഇവിടേക്കാണ്.